പുലിക്കൂട്ടവുമായി പന്തളത്തേക്ക്. മഹിഷീമർദ്ദനം മൂലം അവതാരോദ്ദേശം കൈവരിച്ച മണികണ്ഠന്റെ മുന്നിൽ ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചു. ശ്രീ പരമേശ്വരൻ മണികണ്ഠനോട് ഇപ്രകാരം പറഞ്ഞു: പ്രിയപുത്ര, നിന്റെ അവതാര ലക്ഷ്യം നീ ഭംഗിയായി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇനിയും നീ ചെയ്തു തീർക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. നിന്റെ വേർപാട് മൂലം അതീവ ദുഃഖിതനായി കഴിയുന്ന പന്തളം രാജാവിനെ ചെന്നുകൊണ്ട് സമാശ്വസിപ്പിക്കുക. കൂടാതെ തത്വോപദേശങ്ങൾ നൽകി അദ്ദേഹത്തെ പാപവിമുക്തനാക്കുകയും ചെയ്യുക. പമ്പയുടെ പൂർവ്വഭാഗത്തുള്ള നീലപർവ്വതത്തിന്റെ സാനുവിൽ തപസ്സനുഷ്ഠിക്കുന്ന ശബരി എന്ന യോഗിനിയുണ്ട്. അവർക്കു നീ ജന്മരഹിതമായ ബ്രഹ്മസായുജ്യം നൽകേണ്ടതുണ്ട്. ശബരിയുടെ നാമത്തെ സ്മരിക്കുന്നതിനായി നീലപർവ്വതം മേലിൽ ശബരിമല എന്ന പേരിൽ അറിയപ്പെടും. അവിടെയാണ് നീ ഇനി വസിക്കേണ്ടത്. പുത്ര, നിന്റെ ആവശ്യപ്രകാരം പന്തളഭൂപൻ നല്ലൊരു ക്ഷേത്രം പണികഴിപ്പിച്ച് യഥാവിധി അവിടെ നിന്നെ പ്രതിഷ്ഠിക്കുന്നതാണ്. അവിടെ നീ സൽഗുണയുക്തനായി വസിക്കുക. തുടർന്ന് എത്രയും പെട്ടെന്ന് പന്തള രാജധാനിയിലേക്ക് മടങ്ങിക്കൊള്ളാൻ മണികണ്ഠനോട് പറഞ്ഞ ശേഷം ശ്രീ മഹാദേവൻ ഹരിയോടൊപ്പം അവിടെ നിന്നും അപ്രത്യക്ഷനായി. അപ്പോൾ ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞു: പ്രിയ മണികണ്ഠ, മഹിഷിയുടെ ജഡം ഇവിടെ ഉപേക്ഷിച്ചു പോകരുത്. അത് അഴുതാ നദിയുടെ പൂർവ്വ തീരത്തു കൊണ്ടുചെന്ന് വളരെ വേഗം തന്നെ കല്ലുകളിട്ട് മറയ്ക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ ജഡം വിന്ധ്യാപർവ്വതത്തിന് തുല്യമായി വളർന്ന് ആദിത്യ ചന്ദ്രന്മാരുടെ ഗതി പോലും തടയുന്നതാണ്. ലോകോപദ്രവകരമായ അത്തരം അവസ്ഥയ്ക്ക് ഒരിക്കലും ഇടവരരുത്. ബ്രഹ്മാവ് അപ്രത്യക്ഷമായതോടെ മണികണ്ഠൻ മഹിഷിയുടെ ജഡം അഴുതാ നദിയുടെ പൂർവ്വ തീരത്തിൽ കുഴിച്ചിട്ട് അതിന്റെ പുറത്ത് അഴുതാ നദിയിലെ കല്ലുകളിട്ട് അവിടെ ഒരു കുന്നാക്കി തീർത്തു. അതാണ് കല്ലിടാം കുന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശബരിമല യാത്രയിൽ അയ്യപ്പ ഭക്തന്മാർ അഴുതയിൽ മുങ്ങുമ്പോൾ ഒരു കല്ല് കയ്യിലെടുത്ത് അഴുതാമേട് കയറി കല്ലിടും കുന്നിന്മേൽ ഇടുന്ന പതിവ് ഈ സംഭവത്തിന്റെ സ്മരണയ്ക്കായുള്ളതാണ്. പന്തളത്തേക്ക് പുറപ്പെടുന്നതിന് മുൻപ് മണികണ്ഠൻ വാപരൻ എന്നൊരു ഭൂതത്തിനോട് അവിടെ ഒരു ഗോഷ്ഠം നിർമ്മിച്ച് ഭൂതവൃന്ദങ്ങളോടുകൂടി താമസിക്കുവാനും ഭക്തജനങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുവാനും കൽപ്പിച്ചു. അനന്തരം മണികണ്ഠൻ പന്തള രാജനെ കുറിച്ച് ഓർത്തു. തന്റെ വേർപാട് മൂലം ദുഃഖിച്ചു കഴിയുന്ന ഭക്തനും ദയാലുവുമായ മഹാരാജാവിനെ ഉടൻ തന്നെ ചെന്ന് ആശ്വസിപ്പിക്കേണ്ടതുണ്ട്. ശ്രീ ധർമ്മശാസ്താവിന്റെ മനോഗതം മനസ്സിലാക്കിയ ദേവസ്ത്രീകൾ തൽസമയം തന്നെ പെൺപുലികളായും ദേവന്മാർ അവയുടെ കുട്ടികളായും മാറി. ദേവേന്ദ്രനൊരു കടുവയുടെ രൂപത്തിൽ മണികണ്ഠന്റെ വാഹനമായി. എണ്ണമറ്റ ഈറ്റപ്പുലികളുടെ അകമ്പടിയോടെ പന്തള രാജധാനിയിൽ പ്രവേശിച്ച മണികണ്ഠമൂർത്തിയെ കണ്ട് പൗരാവലി ഭയപരവശരായി പരക്കം പാങ്ങി. ജനങ്ങളുടെ മുറവിളി കേട്ട് കൊട്ടാരത്തിന് വെളിയിലെത്തിയ പന്തളമന്നന്റെ മുൻപിൽ മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് മണികണ്ഠൻ പറഞ്ഞു: മഹാരാജൻ, ഇതാ പറഞ്ഞതുപോലെ പുലിക്കൂട്ടവുമായി ഞാൻ വന്നിരിക്കുന്നു. ആവശ്യമുള്ളത്ര പാൽ കറന്നെടുത്തുകൊള്ളാൻ പറഞ്ഞോളൂ. മണികണ്ഠന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ മഹാരാജാവ് തനിക്കു വേണ്ടിയും തന്റെ രാജ്ഞിക്കു വേണ്ടിയും മാപ്പപേക്ഷിച്ചതിനു ശേഷം രാജ്ഞിയുടെ രോഗം ശമിച്ചതിനാൽ പുലിപ്പാലിന്റെ ആവശ്യമില്ലെന്നും അതുകൊണ്ട് പുലിക്കൂട്ടത്തെ കാട്ടിലേക്ക് മടക്കി അയക്കണമെന്നും അഭ്യർത്ഥിച്ചു. ഭഗവാൻ ആജ്ഞാപിച്ച ഉടൻ തന്നെ പുലികളെല്ലാം അവിടെ നിന്നും അപ്രത്യക്ഷമായി. മന്ദസ്മിതാനന്ദനായി നിൽക്കുന്ന മണികണ്ഠ ഭഗവാന്റെ മുൻപിൽ പന്തളമന്നൻ ദണ്ഡ നമസ്കാരം ചെയ്തു. കരുണാമൂർത്തിയായ ശ്രീധർമ്മശാസ്താവ് തന്റെ വളർത്തച്ഛനെ മാറോടണച്ച് പുണർന്നതിനു ശേഷം പറഞ്ഞു: മഹാരാജൻ, ഞാൻ ആരാണെന്ന സത്യം വെളിപ്പെടുത്തേണ്ട സമയം എത്തിയിരിക്കുന്നു. ഞാൻ ഹരിഹരപുത്രനായ അയ്യപ്പനാണ്. മഹിഷിയെ നിഗ്രഹിക്കുക എന്നതായിരുന്നു എന്റെ അവതാര ലക്ഷ്യം. അതിപ്പോൾ ഞാൻ നിർവഹിച്ചിരിക്കുന്നു. രാജൻ, അങ്ങയുടെ കൊട്ടാരത്തിൽ ഞാൻ താമസിച്ചത് ദേവകാര്യാർത്ഥമായിട്ടാണ്. എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച മന്ത്രിയെയോ അതിനു കൂട്ടുനിന്ന രാജ്ഞിയെയോ ശിക്ഷിക്കേണ്ട കാര്യമില്ല. അവരുടെ പ്രവൃത്തികൾ എന്റെ അവതാര ഉദ്ദേശത്തിന് സഹായകമായി തീർന്നതിനാൽ അവരെ കുറ്റക്കാരായി കരുതുകയും വേണ്ട. അങ്ങയ്ക്ക് എന്തു വരമാണ് വേണ്ടതെന്ന് പറഞ്ഞാലും കാരുണ്യവാര്യതേ, അവിടുത്തെ ദിവ്യ കാരുണ്യം എന്നിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ടല്ലോ. അതിനേക്കാൾ വലുതായിട്ട് എനിക്ക് എന്താണ് വേണ്ടത്?
എന്റെ സന്തോഷത്തിനായി ഞാൻ അവിടത്തേക്ക് എന്താണ് നൽകേണ്ടത്? മണികണ്ഠന്റെ ചോദ്യം കേട്ട് മഹാരാജാവ് ഇപ്രകാരം പറഞ്ഞു: ഭഗവാൻ, ഇവിടെ അധിവസിക്കണമെന്ന പ്രാർത്ഥന മാത്രമേ അടിയിനുള്ളൂ. അവിടുന്ന് കൊട്ടാരത്തെയും നമ്മെയും ഉപേക്ഷിച്ചു പോകുന്നത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല. രാജൻ, ഞാൻ ഇവിടെ നിന്നും യാത്രയാകുന്നുവെന്ന് കരുതി തെല്ലും ദുഃഖിക്കേണ്ട. ഞാൻ എന്നും അങ്ങയുടെ ഹൃദയപത്മത്തിലും അങ്ങയുടെ മന്ദിരത്തിലും എന്നു മാത്രമല്ല, ഈ ലോകത്തെവിടെയും നിറഞ്ഞു നിൽക്കുന്നുവെന്ന സത്യം അങ്ങ് മനസ്സിലാക്കുക. ഞാൻ അങ്ങയെ പിരിഞ്ഞു പോകുന്നുവെന്ന് കരുതുന്നത് മിഥ്യയാണ്. ഇപ്രകാരം ഭഗവാൻ അരുളി ചെയ്യുമ്പോൾ മണികണ്ഠന്റെ ആഗമന വാർത്തയും മാഹാത്മ്യവും മനസ്സിലാക്കിയ മന്ത്രിയും രാജ്ഞിയും പശ്ചാത്താപ പരവശരായി ഭഗവത് പാദങ്ങളിൽ വീണ് മാപ്പിരഞ്ഞു. കരുണാമൂർത്തിയായ ഭഗവാൻ അവരെ ആശ്വസിപ്പിച്ചനുഗ്രഹിച്ച ശേഷം പന്തള രാജാവിന് തത്വോപദേശം നൽകി കൃതാർത്ഥനാക്കി. തന്റെ രാജ്യത്തിൽ വാണരുളണമെന്ന രാജാവിന്റെ അപേക്ഷ ഭഗവാൻ കൈക്കൊണ്ട് ഇപ്രകാരം കൽപ്പിച്ചു: പമ്പാനദിയുടെ കിഴക്കു വടക്കായി സ്ഥിതി ചെയ്യുന്ന നീലിമലയുടെ സാനുപ്രദേശത്ത് ഒരു ക്ഷേത്രം പണികഴിപ്പിച്ച് എന്നെ അവിടെ പ്രതിഷ്ഠിക്കുക. ആ ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായിരിക്കണം. ആ ക്ഷേത്രത്തിന്റെ പ്രവേശന ദ്വാരത്തിനു മുൻപിലായി 18 പടികൾ ഉണ്ടായിരിക്കണം. പഞ്ചേന്ദ്രിയങ്ങൾ, അഷ്ടരാഗങ്ങൾ, ത്രിഗുണങ്ങൾ, വിദ്യ, അവിദ്യ ഇവയാണ് ആ സോപാനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്റെ ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്ത് അല്പം മകലയായി ശക്തിസ്വരൂപിണിയും ലോകമാതാവുമായ മാളികപ്പുറത്തമ്മയ്ക്ക് മനോഹരമായ ഒരു മാളിക നിർമ്മിക്കണം. എന്റെ ദാസനായ കടുരവനെയും ഭൂതനായകനായ വാപരനെയും യഥോചിതം പ്രതിഷ്ഠിക്കുകയും വേണം. എന്റെ ക്ഷേത്രം നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം നിർണയിക്കുന്നതിനായി ഞാനൊരു ശരം അയക്കാം. അത് ചെന്ന് വീഴുന്ന സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കുക. ആ സ്ഥലം ഇവിടെ നിന്നുകൊണ്ട് തന്നെ കാണുന്നതിനുള്ള ദിവ്യദൃഷ്ടിയും ഞാൻ അങ്ങേക്ക് നൽകാം. ഇത്രയും പറഞ്ഞ ശേഷം ഭഗവാൻ ശ്രീ അയ്യപ്പസ്വാമി വില്ലുപൂട്ടി ശരമേറു. അത് ചെന്ന് വീണ സ്ഥലം പന്തളരാജൻ വ്യക്തമായി കണ്ടു. ശബരിമലയായിരുന്നു ആ സ്ഥലം. അനന്തരം ശബരിമലയിൽ ഭഗവത് ദർശനത്തിനായി വരുന്ന ഭക്തന്മാരനുഷ്ഠിക്കേണ്ട വ്രതവിധികൾ സവിസ്തരം പ്രതിപാദിച്ചതിനു ശേഷം ശ്രീധർമ്മശാസ്താവ് പന്തളരാജനെ കനിഞ്ഞനുഗ്രഹിച്ചിട്ട് ഏവരും നോക്കി നിൽക്കെ അന്തർദാനം ചെയ്തു.